ഇന്ത്യൻ ബിരിയാണി എക്സ്പെഡീഷനിലെ 17ാമത്തെ ബിരിയാണി കാശ്മീരി ബിരിയാണി 4 ഷോപ്പിൽ നിന്നാട്ടോ ഞങ്ങൾ ഈ ബിരിയാണി കഴിച്ചത്. അതിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണിനെ പറ്റിയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്ത്യയിലെ നമ്പർ 1 മഴവെള്ളപ്പാത്തി മാനുഫാക്ചേഴ്സായ അക്വാസ്റ്റാർ ആൻഡ് ട്രാവൽ ഫോർ ഫുഡ് പ്രസൻസ് ഇന്ത്യൻ ബിരിയാണി എക്സ്പെഡീഷൻ. ശ്രീനഗർ എത്തുന്നതിന് മുമ്പ് അനന്ത്നാഗിൽ നിന്ന് പെഹൽഗാമിന് പോകുന്ന വഴിയാണ് ഈ ഒരു ബിരിയാണി കഴിച്ചത്. മസാലയൊക്കെ നിറഞ്ഞ് 2 പീസ് ചെറിയ വറുത്ത ചിക്കൻ വെച്ചിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണിയുടെ കൂടെ ഞങ്ങൾ ഒരു ബീഫ് റോഗൻ ജോഷും അതുപോലെ കാശ്മീരി വസ്വാൻ്റെ പാർട്ടായിട്ടുള്ള ഒരു മീറ്റ് ബോൾ അതുകൂടിയായിട്ട് ഓർഡർ ചെയ്ത് അതിൻ്റെ കൂടെ ഒരു റൈസും ഉണ്ടായിരുന്നു. കാരണം ബിരിയാണി എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വിചാരിച്ച് ബിരിയാണി ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഞങ്ങൾക്ക് ആർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വറുത്തൊരു ചിക്കൻ അതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ടെന്നല്ലാണ്ട് ആ റൈസിനാണെങ്കിലും ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നില്ല, ചിക്കനാണെങ്കിലും അതെ. അതുപോലെ ആ ഒരു മീറ്റ് ബോളും അതുപോലെ ബീഫ് റോഗൻ ജോഷൊന്നും വെന്തിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് 3 പേർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, അത്രയ്ക്ക് മോശമായിരുന്നു. രണ്ടാമത്തെ ബിരിയാണി ഞങ്ങൾ കഴിച്ചത് പിറ്റേ ദിവസം പെഹൽഗാമിൽ നിന്നാണ്. പെഹൽഗാമിലെ ഒരു ചെറിയ ഹോട്ടലാട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള 2 പീസും ചെറുതായിട്ട് വെറ്റായിട്ടൊക്കെ ഉള്ളൊരു റൈസ്, എന്നുവെച്ചാൽ അത്യാവശ്യം ഫ്ലേവറൊക്കെ ഉള്ള റൈസ്, വലിയ കുഴപ്പമില്ലാത്തൊരു റൈസാണ്. അത്യാവശ്യം ഫ്ലേവർ, ഓവർ മസാലക്കുത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. ചിക്കൻ ആണെങ്കിലും ആവറേജ് സോഫ്റ്റാണ്, ലൈറ്റായിട്ട് വറുത്തിട്ട് തന്നെയാണ് ഇവിടെയും ബിരിയാണി ഉണ്ടാക്കിയിരിക്കുന്നത്. കാശ്മീരിൽ മൊത്തത്തിൽ ചിക്കൻ വറുത്ത് കഴിഞ്ഞിട്ട് ദമ്മിട്ട് അല്ലെങ്കിൽ അതിൻ്റെ കൂടെ മിക്സ് ചെയ്താണ് ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കൂടെ കിട്ടുന്ന റൈത്തയും അതുപോലെ ഈ ഒരു സലാഡ് എന്ന് പറയാൻ പറ്റില്ല, സവാള അരിഞ്ഞതിൽ കുറച്ച് മസാലയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിരിക്കുന്നതാണ്. അത് വലിയ കുഴപ്പമില്ല, അതും ആ ഒരു റൈസും കൂടി കഴിക്കാൻ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അതുപോലെ ആ ഒരു ചിക്കനും റൈസും കൂടി കഴിക്കാനായിട്ടും കൊള്ളാം. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ബിരിയാണി നിങ്ങൾക്ക് പെഹൽഗാമിൽ കഴിക്കണം എന്നുണ്ടെങ്കിൽ പെഹൽഗാം ടൗണിൽ നിന്നും ചന്ദൻവാരിയിലേക്ക് പോകുന്ന വഴി ഏകദേശം ഒരു 200-300 മീറ്റർ ചെല്ലുമ്പോൾ BNB അൻമോൾ കാശ്മീരി വസ്വാൻ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. ഈ ഒരു കടയിൽ നിന്നാണ് നമ്മൾ കഴിച്ചത്. മൂന്നാമത്തെ ബിരിയാണി നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞു കേൾക്കുന്നൊരു ഷോപ്പാണ് മുഗൾ ദർബാർ. ശ്രീനഗറിലാണ്. അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇഷ്ടംപോലെ സ്നാക്സ് എന്ന് പറയാനില്ല, നമ്മൾ കുക്കീസ് അങ്ങനെയുള്ള ചെറിയ ബേക്കറി ഐറ്റംസ് കാര്യങ്ങൾ, സ്വീറ്റ്സ് കാര്യങ്ങളെല്ലാം ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കണു. ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം ക്ലീൻ ആയിട്ട് വേണം വെച്ചിരിക്കുന്നത്. ഞങ്ങൾ 2 ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ കിട്ടുന്ന പിക്കിള് മിക്കവാറും നോർത്ത് ഇന്ത്യയിൽ കിട്ടുന്ന പിക്കിൾ തന്നെ റാഡിഷ് വെച്ചിട്ടുള്ള പിക്കിളാണ്. അതിന് മുമ്പ് കഴിച്ച 2 സ്ഥലത്തേക്കാളും ചിക്കൻ ശരിക്കും സോഫ്റ്റ് ആയിട്ട് ഫീൽ ചെയ്ത് ഇവിടെയാണ്. നന്നായിട്ട് ദമ്മിൽ ഇരുന്നൊരു ചിക്കനാണ്. റൈസിനെ പറ്റി പറയുകയാണെങ്കിൽ ഓവർ മസാലയും വെജിറ്റബിൾസും എല്ലാം കൂടെയും ചേർന്നൊരു റൈസാണ് കേട്ടോ. ക്യാരറ്റ്, ബീൻസ്, ഗ്രീൻ പീസ്, സവാള, മല്ലിയില ഇതൊക്കെ ഒരുപാട് കാണാം. അതുപോലെ തന്നെ ഭയങ്കര മസാല കുത്തും. ചിക്കൻ നന്നായിട്ട് കുക്കായിട്ടുണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ആ റൈസ് ഞങ്ങൾക്ക് ആർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. അത് രണ്ടും കൂടി കഴിക്കാനാണെങ്കിൽ അത്രയൊരു സംഭവമായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. കാശ്മീരിലെ ഏറ്റവും ബെസ്റ്റ് റെസ്റ്റോറൻറ്റ് എന്ന് ഞങ്ങൾക്ക് സജഷൻ കിട്ടിയ ഒരു സ്ഥലമാണ് ഈ ഒരു മുഗൾ ദർബാർ. ഇവരുടെ കിട്ടുന്ന ഈ റൈത്ത അടിപൊളിയാണ് കേട്ടോ. ഇതും ഒരു റൈസ് കൂടി കഴിക്കാൻ കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ അകത്ത് ആ വെജിറ്റബിൾസും ഇതൊക്കെ ഓവറായിട്ട് മസാല ഇതൊക്കെ ഓവറായിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് അത്ര ഇഷ്ടമായിട്ട് തോന്നിയില്ല. അതുപോലെ ഈ റാഡിഷിൻ്റെ പിക്കിളും അതും അത്ര പോരാ. ഞങ്ങൾ അവിടെ നിന്നൊരു ചിക്കൻ റോൾ കൂടി വാങ്ങിയായിരുന്നു. കംപ്ലീറ്റ് ചിക്കൻ്റെ ഫില്ലിങ് മാത്രമുള്ള റോള്, നല്ല അടിപൊളി റോളായിരുന്നു കേട്ടോ. ലാസ്റ്റത്തെ ബിരിയാണി ഞങ്ങൾ കഴിച്ചത് ലാൽബാഗിൽ നിന്നാണ്. ലാൽബാഗിലെ മാർക്കറ്റിൽ രാത്രി ഞങ്ങൾ ചുമ്മാ നടക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു ഉന്തുവണ്ടി കണ്ടതാണ്. അവിടെ നിന്ന് മേടിച്ച് 2 ചെറിയ പീസുള്ള ഈ ഒരു ബിരിയാണിക്ക് 50 രൂപയാണ് റേറ്റ് വന്ന്. നല്ല റൈസായിരുന്നു കേട്ടോ. കാശ്മീരി ബിരിയാണി എന്ന് തീർത്ത് പറയാൻ പറ്റില്ല, ശരിക്കും ഒരു മൊറാദാബാദി ബിരിയാണിയുടെ ഒക്കെ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെയാണ് കിട്ടിയത്. ഈ ഒരു ബിരിയാണിയും അത്യാവശ്യം അടിപൊളി ബിരിയാണിയായിരുന്നു. അക്വാസ്റ്റാർ UPVC മഴവെള്ളപ്പാത്തി ക്ലാമ്പുകൾ. ഫിക്സ് ഇറ്റ്, ഫോർഗെറ്റ് ഇറ്റ്. അക്വാസ്റ്റാർ.